അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഖുർആൻ പഠനം 238. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها الذين آمنوا إذا جاءكم المؤمنات مهاجرات فامتحنوهن الله أعلم بإيمانهن فإن علمتموهن مؤمنات فلا ترجعوهن إلى الكفار لا هن حل لهم ولا هم يحلون لهن وآتوهم ما أنفقوا ولا جناح عليكم أن تنكحوهن إذا آتيتموهن أجورهن ولا تمسكوا بعصم الكوافر واسألوا ما أنفقتم وليسألوا ما أنفقوا ذلكم حكم الله يحكم بينكم والله عليم حكيم وإن فاتكم شيء من أزواجكم من الكفار فعاقبتم فآتوا الذين ذهبت أزواجهم مثل ما أنفقوا واتقوا الله الذي أنتم به مؤمنون صدق الله العظيم يا أيها الذين آمنوا وسطيبشواسيغلين ഇദാ ജാഅകുമുൽ മുഅ്മിനാത്തു മുഹാജിറാത്തിൻ. സത്യവിശ്വാസിനികളായ സ്ത്രീകൾ സ്വദേശം വിട്ട് പാലായനം ചെയ്തവരായി നിങ്ങളുടെ അടുത്ത് വന്നാൽ, ഫംതഹനൂഹുന്ന, അവരെ നിങ്ങൾ പരീക്ഷണം ചെയ്യണം. അല്ലാഹു അഅലമു ബിഈമാനിഹിൻ, അവരുടെ വിശ്വാസത്തെക്കുറിച്ച് അല്ലാഹു ഏറ്റവും അറിയുന്നവനാണ്. ഫൈൻ അലിംതുമൂഹുന്ന മുഅ്മിനാത്തിൻ, അങ്ങനെ പരീക്ഷിച്ചിട്ട് സത്യവിശ്വാസികളാണ് എന്ന്, വിശ്വാസിനികളാണെന്ന് അവരെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായാൽ, ഫല തർജിഉഹുന്ന ഇലൽ കുഫാരി, അവരെ സത്യനിഷേധികളിലേക്ക് നിങ്ങൾ മടക്കി അയക്കരുത്. ലാഹുന്ന ഹില്ലുല്ലഹും, കാരണം ആ സ്ത്രീകൾ ആ സത്യനിഷേധികൾക്ക് അനുവദനീയമാവുകയില്ല. വലാഹു യഹില്ലൂന ലഹുന്ന, ആ സത്യനിഷേധികൾ ഈ മുസ്ലിം സ്ത്രീകൾക്കും അനുവദനീയമാവുകയില്ല. വആതൂഹും മാ അൻഫഖു, ആ സത്യനിഷേധികൾ ചെലവഴിച്ചത് അവർക്ക് നിങ്ങൾ കൊടുക്കുകയും വേണം. വലാ ജുനാഹ അലൈക്കും മൻ തൻകിഹുഹുന്ന, ആ സ്ത്രീകൾക്ക്, ആ സ്ത്രീകളെ നിങ്ങൾ വിവാഹം ചെയ്യുന്നതിന് നിങ്ങൾക്ക് കുറ്റമില്ല. ഇദാ ആതൈതുമുഹുന്ന ഉജൂറഹുന്ന, അവർക്കുള്ള മഹർ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ. വല തുംസിക്കു ബി എസമിൽ കവാഫിരി, അവിശ്വാസികളുടെ വിവാഹത്തിനുമേൽ നിങ്ങൾ പിടിച്ചു നിൽക്കരുത്. വസ്അലു മാ അൻഫഖ്തും, നിങ്ങൾ ചെലവഴിച്ചത് നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കൊള്ളുക. വല്യസ്അലു മാ അൻഫഖു, അവർ ചെലവഴിച്ചത് അവരും ചോദിച്ചു വാങ്ങിക്കൊള്ളട്ടെ. ദാലിക്കും ഹുക്മുല്ലാ, ഇതെല്ലാം അല്ലാഹുവിന്റെ നിയമമാകുന്നു. യഹക്കും ബൈനക്കും, അവൻ നിങ്ങൾക്കിടയിൽ വിധി നൽകുന്നു. വല്ലാഹു അലീമുൻ ഹക്കീം, അല്ലാഹു സർവജ്ഞനും അഗാധജ്ഞനും യുക്തിയുക്തം പ്രവർത്തിക്കുന്നവനുമാകുന്നു. സൂറത്തുൽ മുംതഹനയുടെ ഈ 10-ാമത്തെ സൂക്തം വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. സത്യനിഷേധികളിൽ നിന്ന് മൈത്രി ബന്ധം സ്ഥാപിക്കാൻ പാടുള്ളവരെയും അല്ലാത്തവരെയും നേരത്തെ വിവരിച്ചുവല്ലോ. ഇനി സത്യനിഷേധികളുമായി മുസ്ലിംകൾ പാലിക്കേണ്ട ചില കാര്യങ്ങൾ അല്ലാഹു വിവരിക്കുകയാണ്. ഹുദൈബിയ സന്ധിയിൽ ഉണ്ടാക്കിയ വ്യവസ്ഥ അനുസരിച്ച് മുശ്രിക്കുകളുടെ പക്ഷത്തു നിന്ന് മുസ്ലിം പക്ഷത്തേക്ക് വരുന്നവരെ തിരിച്ചയക്കണം എന്നായിരുന്നുവല്ലോ ഒരു നിർദ്ദേശം. ഈ സന്ധി ഒപ്പിട്ട ശേഷം മക്കയിൽ നിന്ന് മുസ്ലിമായി മദീനയിലേക്ക് വന്ന് ചിലരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചയക്കുകയും ചെയ്തു. എന്നാൽ ആ തിരിച്ചയക്കണമെന്ന വ്യവസ്ഥ സ്ത്രീകൾക്ക് ബാധകമല്ലെന്നാണ് ഇവിടെ പറയുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഈ ആയത്തിന്റെ തഫ്സീറിൽ ഉദ്ധരിക്കുന്നുണ്ട്. മക്കാരാരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നാൽ അവരെ മക്കയിലേക്ക് തന്നെ മടക്കി അയക്കണമെന്ന കരാർ ഒപ്പിട്ട സമയത്ത് സഈദ ബിന്തുൽ ഹാരിസ് അൽ അസ്ലമിയ
എന്ന് പറയുന്ന സഹോദരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തെത്തി. കരാർ ഒപ്പിട്ട് കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹുദൈബിയയിൽ നിന്ന് മടങ്ങുന്നതിന് മുമ്പായിരുന്നു അത്. പുറകെ അവരുടെ ഭർത്താവായ സൈഫിയു ബിനു റാഹിബ് എന്ന അവിശ്വാസിയും അവിടെ എത്തി. എന്നിട്ട് അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ ഭാര്യ എനിക്ക് തിരിച്ചു നൽകണം. കാരണം നിങ്ങളുണ്ടാക്കിയ കരാറിൽ അത് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. താങ്കൾ ഒപ്പിട്ട കരാറിലെ മഷി തുടങ്ങും മുമ്പേ ഈ കരാർ ലംഘിക്കരുത്. അപ്പോൾ അല്ലാഹു തആല ഈ സൂക്തം അവതരിപ്പിച്ചു. സമാനമായ വേറെയും സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വിശ്വാസികളായി തങ്ങളെ സമീപിക്കുന്ന മക്കാരെ മക്കയിലേക്ക് തന്നെ മടക്കി അയക്കണമെന്ന കരാറിൽ ആദ്യമേ സ്ത്രീകളെ വാക്കാൽ തന്നെ ഉൾപ്പെടുത്തിയിരുന്നുവെന്നും പൊതുപ്രയോഗത്തിൽ അവർ കൂടി ഉൾപ്പെട്ടതാണെന്നും ഭിന്നാഭിപ്രായമുണ്ട്. രണ്ടായാലും സ്ത്രീകൾക്ക് ഈ നിയമം ബാധകമാക്കരുതെന്ന് അല്ലാഹു തആല വ്യക്തമാക്കിയിരിക്കുകയാണ് ഈ ആയത്തിലൂടെ എന്ന് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. സ്ത്രീ പുരുഷനേക്കാൾ ലോലഹൃദയമുള്ളവളായതിനാലും സത്യവിശ്വാസത്തിന്റെ മേന്മയുള്ള അവളെ സത്യനിഷേധി തന്റെ ശാരീരിക ബന്ധത്തിന് ഉപയോഗിക്കുന്നതിലെ അനൌചിത്യം സൂക്ഷിച്ചുമാണ് സ്ത്രീകളെ മടക്കി അയക്കരുതെന്ന് ഇസ്ലാം വ്യവസ്ഥ ചെയ്തത് എന്ന് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. മക്കയിലുള്ള സ്ത്രീകൾ പലപ്പോഴും ഭർത്താവിനോട് വല്ല പിണക്കവുമുണ്ടായാൽ ഞാൻ മദീനയിലേക്ക് ഹിജറ പോകുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു, അതിനാൽ മക്കയിൽ നിന്ന് വരുന്നവരെ കണ്ണും പൊട്ടി സ്വീകരിക്കരുതെന്നും അവരെ ശരിക്കും സത്യവിശ്വാസ സംരക്ഷണത്തിനു വേണ്ടി തന്നെയാണോ വന്നത് എന്ന് പരീക്ഷിച്ച് ബോധ്യപ്പെട്ട് മാത്രമേ അവരെ സ്വീകരിക്കാവൂ എന്നും ഇസ്ലാം പറഞ്ഞു. അവരുടെ വിഷയത്തിൽ സ്വീകരിക്കേണ്ട നടപടി അല്ലാഹു സുബ്ഹാനഹു വതആല ഈ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഒന്ന്, സത്യനിഷേധികളുടെ പക്ഷത്തുനിന്ന് മുസ്ലിം പക്ഷത്തേക്ക് സത്യവിശ്വാസം ഉൾക്കൊണ്ടു എന്ന് പറഞ്ഞു വരുന്ന സ്ത്രീകളെ അവരുടെ വാദം ശരിയാണോ എന്ന് ഉറപ്പുവരുത്താനായി ഒന്ന് പരീക്ഷിക്കണം. അവരുടെ യഥാർത്ഥ നിലയെന്താണെന്ന് അല്ലാഹുവിന് നന്നായി അറിയാം. പക്ഷേ ബാഹ്യനില നോക്കിയാണല്ലോ ഈ ലോകത്ത് നടപടികൾ സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് മുസ്ലിംകൾക്ക് അവരുടെ നില വ്യക്തമാവേണ്ടതുണ്ട്. ഈ കൽപ്പന പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന സ്ത്രീകളെ മുസ്ലിംകൾ പരീക്ഷിച്ച് താൻ മദീനയിലേക്ക് വന്നത് ഭർത്താവിനോടുള്ള വിരോധം കൊണ്ടല്ലെന്നും മറുനാട്ടിലേക്ക് യാത്ര ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ടല്ലെന്നും ഭൌതിക നേട്ടം ലക്ഷ്യമാക്കിയല്ലെന്നും മദീനയിലുള്ള ഏതെങ്കിലും പുരുഷനെ മോഹിച്ചല്ലെന്നും മറിച്ച് അള്ളാഹുവോടും റസൂലിനോടുമുള്ള സ്നേഹം കൊണ്ട് മാത്രമാണെന്നും കരകളഞ്ഞ വിശ്വാസത്തിന്റെ സംരക്ഷണമാണ് എന്നെ ഇങ്ങോട്ടേക്ക് ആകർഷിച്ചതെന്നും അള്ളാഹു മാത്രമേ ആരാധ്യനുള്ളൂ എന്ന് ഞാൻ സാക്ഷ്യം വഹിച്ച് സത്യം ചെയ്യുന്നു എന്നും ഓരോ സ്ത്രീയിൽ നിന്നും സത്യവാഗ്മൂലം ലഭിച്ച ശേഷമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ സ്വീകരിച്ചിരുന്നുള്ളൂ. രണ്ടാമത്തെ കാര്യം, പരീക്ഷണത്തിൽ അവർ സത്യവിശ്വാസിനികളായി തന്നെയാണ് വന്നതെന്ന് തെളിഞ്ഞാൽ പിന്നെ അവരെ സത്യനിഷേധികളായ ഭർത്താക്കളുടെയോ നാട്ടുകാരുടെയോ അടുക്കലേക്ക് തിരിച്ചയക്കരുത്. മൂന്നാമത്തെ കാര്യം, സത്യവിശ്വാസിനിയായ സ്ത്രീകളും സത്യനിഷേധികളായ പുരുഷന്മാരും തമ്മിൽ വിവാഹബന്ധം പാടില്ല. മതപരമായി ഇരു ധ്രുവങ്ങളിലായതാണ് അവരെ പിരിക്കാൻ കാരണം, അല്ലാതെ രണ്ട് നാട്ടിലായി എന്നതല്ല. മതപരമായ വിശുദ്ധിക്ക് കളങ്കം വരുത്തുന്ന വ്യത്യസ്ത ആശയക്കാർ തമ്മിലുള്ള വിവാഹത്തിന്റെ അപകടം ഈ സന്ദേശത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിലെ വിവാഹത്തിന് ചില കുഫുവ്, രണ്ടാൾ ഭാര്യയും ഭർത്താവും തമ്മിൽ ഉണ്ടാകേണ്ട ചില യോജിപ്പുകൾ, അതിൽ ആശയപ്പൊരുത്തം എന്നത് പ്രധാനപ്പെട്ട ഒരു പൊരുത്തമായി ഇസ്ലാം പറയുന്നത്. അതുകൊണ്ട് രണ്ടാശയത്തിൽ നിൽക്കുന്ന ആൾക്കാർ അവർ തമ്മിലുള്ള വിവാഹം എന്നത് ഒരിക്കലും തന്നെ സുഖകരമായ മുന്നോട്ടുള്ള ഗമനത്തിന് സഹായകമാകില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നാലാമത്തെ കാര്യം, സ്ത്രീ ഇസ്ലാം സ്വീകരിക്കുകയും ഭർത്താവ് സത്യനിഷേധത്തിൽ തുടരുകയും ചെയ്താൽ അവർ തമ്മിലുള്ള വിവാഹബന്ധം വേർപ്പെടുന്നതാണ്. പക്ഷേ ആ ഭാര്യ ഭർത്താക്കൾ തമ്മിൽ സംയോഗം നടന്നിട്ടുണ്ടെങ്കിൽ അവളുടെ ഇദ്ദ കഴിയുന്നതിന് മുമ്പ് അവനും ഇസ്ലാമിലേക്ക് വന്നാൽ വിവാഹബന്ധം വേർപ്പെടുന്നതല്ല. ആദ്യ വിവാഹത്തിന്മേൽ തന്നെ, അഥവാ നേരത്തെ അവരുണ്ടായിരുന്ന മതത്തിലെ ആചാരമനുസരിച്ചുള്ള വിവാഹം നടത്തിയ ആളുകളാണെങ്കിൽ ആ ആദ്യത്തെ വിവാഹത്തിൽ തന്നെ അവർക്ക് ഭാര്യാഭർത്താക്കളായി തുടരാം. ഇദ്ദ കഴിഞ്ഞതിന് ശേഷമാണ് ഒരാൾ മുസ്ലിം ആകുന്നതെങ്കിൽ അവർ വേർപെട്ടു, ഇനി പുതിയ നിക്കാഹ് ആവശ്യമാണ് എന്നും ഇവിടെ മനസ്സിലാക്കണം. അഞ്ചാമത്തെ കാര്യം, ഭർത്താവ് മുസ്ലിമാവുകയും ഭാര്യ സത്യനിഷേധത്തിൽ തുടർന്നാലും വിവാഹബന്ധം മുറിയുന്നതാണ്. ആറാമത്തെ കാര്യം, സ്ത്രീ മുസ്ലിമായതിനെ തുടർന്ന് വിവാഹബന്ധം ഏർപ്പെട്ടു പോകുന്ന സ്ത്രീകളെ
നിബന്ധനകൾ അനുസരിച്ച് മുസ്ലിങ്ങൾക്ക് വിവാഹം ചെയ്യാവുന്നതാണ്. ഈ ആയത്തിന്റെ അവതരണത്തോടെ ഇത് ഇസ്ലാമിലെ സ്ഥിര നിയമമായി. ഇതിനു മുമ്പ് ഇവയെക്കുറിച്ച് പ്രത്യേക നിയമങ്ങളൊന്നും വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുത്രി സൈനബ് റളിയല്ലാഹുവിനെ വിവാഹം ചെയ്ത അബുല്ലാസ് ബിനു റബിയ അവിശ്വാസത്തിൽ തുടർന്നിട്ടും അദ്ദേഹത്തോടൊപ്പം താമസിക്കാൻ മകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുവാദം നൽകിയിരുന്നത്. പിന്നീട് സൈനബ് റളിയല്ലാഹുവിനെ മദീനയിലെത്തിക്കാൻ നിർബന്ധിക്കപ്പെടുകയും ഭർത്താവിനെ വിട്ടവർ മദീനയിലെത്തുകയും ചെയ്തു. പിന്നീട് അബുല്ലാസ് മുസ്ലിമായതിനു ശേഷമാണ് ഒന്നിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുവദിച്ചത് എന്ന ചരിത്രം പ്രസിദ്ധമാണ്. ഏഴാമത്തെ കാര്യം, മേൽപ്രകാരം വിവാഹബന്ധം മുറിഞ്ഞ സ്ത്രീകളെ മുസ്ലിങ്ങൾ വിവാഹം ചെയ്യുമ്പോൾ അവർക്ക് മര്യാദ അനുസരിച്ച് മഹർ നൽകണം. അവർ ചെലവഴിച്ചത് എന്നതിന്റെ വിവക്ഷ മഹർ ആണ്. എട്ടാമത്തെ കാര്യം, മുൻവിവാഹങ്ങളിൽ അവർക്ക് ഭർത്താക്കൾ നൽകിയിരുന്ന മഹറുകൾ മുസ്ലിങ്ങൾക്ക് സത്യനിഷേധികളുടെ ഭാഗത്തുനിന്നും സത്യനിഷേധികൾക്ക് മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്നും തിരിച്ചു വാങ്ങാവുന്നതാണ്. ഈ ഇനത്തിൽ മുസ്ലിങ്ങൾ നൽകേണ്ട സംഖ്യ അനീമത്ത് തുടങ്ങിയ പൊതുസത്തിൽ നിന്ന് ഭരണാധികാരി നൽകണമെന്നാണ് നിയമം. ഇമാം റാസി റളിയല്ലാഹുവിനോട് എഴുതുന്നത് കാണാം, ഈ സൂക്തത്തിന്റെ ഗണനയിൽ ഒരു വലിയ സൌന്ദര്യം ഉണ്ട്. അതായത് സത്യനിഷേധികൾ മൂന്ന് വിഭാഗമാണ്. ഒന്ന്, സത്യനിഷേധത്തിൽ തന്നെ മാറ്റമില്ലാതെ തുടരുന്നവർ. അവരോട് സ്വീകരിക്കേണ്ട സമീപനമാണ് ഈ അധ്യായത്തിലെ നാലാം സൂക്തത്തിൽ നേരത്തെ അള്ളാഹു പറഞ്ഞത്, കണക്കാലത്തിലേക്കും ഉസ്മത്തുൻ ഹസനത്തുൻ നേരത്തെ നമ്മൾ വിശദീകരിച്ചിട്ടുള്ളതാണ്. ആ ആയത്തിൽ പറഞ്ഞതാണ് ഒരു വിഭാഗത്തിന്റെ ശൈലി. രണ്ടാമത്തത്, ഇപ്പോൾ ശത്രുക്കളാണെങ്കിലും ആ ശാസ്ത്രവും അവരിൽ നിന്ന് നീങ്ങുമെന്ന് പ്രതീക്ഷിക്കാവുന്നവർ. ഈ അധ്യായത്തിലെ തന്നെ ഏഴാം സൂക്തം നേരത്തെ നമ്മൾ വിശദീകരിച്ച അസല്ലാഹു അയ്യജാല ബൈനക്കും വബൈനല്ലദീന ആദൈതും മിൻഹും മവദ്ദ അല്ലാഹു ഖദീറുൻ വല്ലാഹു ഗഫൂറുർ റഹീം, നിങ്ങൾക്കും അവരിൽ നിന്ന് നിങ്ങൾ ശത്രുത വെച്ചവർക്കുമിടയിൽ അല്ലാഹു സ്നേഹബന്ധം ഉണ്ടാക്കിയേക്കാം എന്ന് പറഞ്ഞ ആയത്തിലുള്ളത്, അഥവാ മാറ്റം പ്രതീക്ഷിക്കാവുന്ന വിഭാഗം. മൂന്നാമത്തത്, ശത്രുത ഒഴിവാക്കി സത്യത്തിലേക്ക് വരുന്നവർ. ഈ അവസ്ഥയിലേക്കാണ് ഈ സൂക്തം വിരൽ ചൂണ്ടുന്നത്. ഓരോ ഘട്ടത്തിലും അവർക്ക് അർഹതപ്പെട്ട സമീപനം അവരോട് സ്വീകരിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചതിലൂടെ സൽസ്വഭാവത്തിന്റെ എല്ലാ വഴികളും അള്ളാഹു തആല നമ്മളെ അറിയിച്ചിരിക്കുകയാണ്. അഥവാ വിശുദ്ധ ഇസ്ലാമിന്റെ നിലപാടുകൾ തികച്ചും സുതാര്യമാണെന്നും അള്ളാഹു സുബ്ഹാനഹു വതആല ആർക്കെതിരെയും മോശമായ അനീതിയുടേതായിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കാൻ മുസ്ലിങ്ങളെ നിർദ്ദേശിക്കുന്നില്ലെന്നും വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുകയാണ് ഇവിടെ. ഇനി നിങ്ങൾ നോക്കൂ അടുത്ത സൂക്തം, വൈൻ ഫാത്തക്കും ഷൈഉം മിൻ അസ്വാജിക്കും മിനൽ കുഫാർ ഫഅഖബ്തും, നിങ്ങളുടെ ഭാര്യമാരിൽ നിന്ന് ആരെങ്കിലും അവിശ്വാസികളുടെ കൂട്ടത്തിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും എന്നിട്ട് നിങ്ങൾ അനന്തര നടപടി എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ ഫഅതുല്ലദീന റഹബത്ത് അസ്വാജുഹും മിസ്ലമാ അംഫഖു, ആരുടെ ഭാര്യമാർ വിട്ടുപോയിട്ടാണോ അവർ ചെലവ് ചെയ്തതുപോലെയുള്ളത് നിങ്ങൾ അവർക്ക് കൊടുത്തുകൊള്ളുക. അവരിൽ ആരുടെ ഭാര്യമാർ വിട്ടുപോയിട്ടുണ്ടോ അവർക്ക് ചെലവ് ചെയ്തതുപോലുള്ളത് നിങ്ങൾ അവർക്ക് കൊടുത്തുകൊള്ളുക. വത്തഖുല്ലാഹല്ലദി അന്തും ബിഹി മുഅ്മിനൂൻ, നിങ്ങൾ യാതൊരുവരിൽ നിന്ന് നിങ്ങൾ ഏതൊരു അള്ളാഹുവിൽ വിശ്വസിക്കുന്നുവോ ആ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക. അതായത് സ്ത്രീകളുടെ മുസ്ലിങ്ങളുടെ ഭാര്യമാരിൽ നിന്ന് ആരെങ്കിലും ശത്രുപക്ഷത്തേക്ക് പോവുകയും അവരിൽ നിന്ന് മഹർ തിരിച്ചു കിട്ടാൻ മാർഗമില്ലാതാവുകയും ചെയ്താൽ അതിനുള്ള നിവാരണമാണ് ഇവിടെ പറയുന്നത്. അതായത് അമുസ്ലിങ്ങളുമായി അതിനുശേഷം അനന്തര നടപടിയെടുക്കാൻ അവസരം ലഭിക്കുമ്പോൾ ആ നഷ്ടസംഖ്യ കൊടുക്കണം. യുദ്ധത്തിൽ ഗനീമത്ത് ലഭിക്കുമ്പോൾ അതിൽ നിന്നോ മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്ന് അവർക്ക് നൽകേണ്ട മഹറുകളിൽ നിന്നോ ഇത് കൊടുക്കേണ്ടതാണ്. ഗനീമത്തിൽ നിന്ന് ഇത് ഒഴിച്ച് ബാക്കിയുള്ളത് മാത്രമേ ഓഹരി ചെയ്യേണ്ടതുള്ളൂ എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ടു ഭാഗത്തു നിന്നും പിന്നെ ഭാര്യമാരെ നഷ്ടപ്പെടുമ്പോൾ അവർ നേരത്തെ ചെലവാക്കിയിട്ടുള്ള സംഖ്യ അത് അവർക്ക് വസൂലാക്കാനുള്ള അവസരം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിശ്വാസിയായി നിലകൊള്ളുന്ന ഒരാൾ ഒരു നിലക്കും തന്നെ പരീക്ഷണങ്ങളോ പ്രയാസങ്ങളോ അനുഭവിക്കേണ്ടതില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന നിർദ്ദേശവും ഇവിടെ അള്ളാഹു തആല നൽകുന്നുണ്ട്. അള്ളാഹു നമുക്കെല്ലാം നല്ലത് ഉൾക്കൊണ്ട് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ സയ്യിദിനാ മുഹമ്മദിൻ وآله وصحبه أجمعين والحمد لله رب العالمين.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.